ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ദിസ് ഈസ് മൈ ചാനൽ. ഇതെൻ്റെ ആദ്യത്തെ ചാനലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവാം. എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞങ്ങളൊരു നൈറ്റ് ഔട്ടിന് ഇറങ്ങിയതാണ്. ഇപ്പം ഞങ്ങൾ SM സ്ട്രീറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഫ്രണ്ട്സ്, അങ്ങനെ ഇപ്പോൾ നമ്മൾ SM സ്ട്രീറ്റിലെത്തി. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള ഓരോ ഷോപ്പുകളും ക്ലോസ് ചെയ്തുകൊണ്ട് കുറച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് കറങ്ങാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ചെറിയ പർച്ചേസൊക്കെ ചെയ്തു. ഇവിടുന്ന് തിരിച്ച് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. ഒരുവിധം ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ നേരെ ബീച്ചിലേക്കൊന്ന് പോകാമെന്ന് കരുതി. ഞങ്ങളിപ്പോൾ ബീച്ചിനടുത്തുള്ള റെസ്റ്റോറൻറ്റിലാണുള്ളത്. ലൈറ്റായിട്ടൊന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതി കയറിയതാണ്. ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് നേരെ ബീച്ചിലേക്ക് പോവും. ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ കോഴിക്കോട് ബീച്ചിലെത്തിയാണ്. ഈ കോഴിക്കോട് രാത്രി ബീച്ചിലൂടെയുള്ള യാത്ര അടിപൊളിയാണ് കേട്ടോ. ഒരു പ്രത്യേക തരം വൈബാണ്. ഇനി നമ്മൾ കടപ്പുറത്ത് ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ച് പോവാണ്. അങ്ങനെ ഞങ്ങൾ ബീച്ചിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. നൈറ്റിൽ ഡ്രൈവ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞാനാണ് കേട്ടോ ഡ്രൈവ് ചെയ്യുന്നത്. ഇക്ക ബാക്കിൽ ഇരിക്കുകയാണ്. ഇത് ഫസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കുക. എല്ലാവരും ഈ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നെക്സ്റ്റ് വീഡിയോയുമായി വരുന്നത് വരെ ബൈ.